കുട്ടി റിപ്പോർട്ടർ എന്ന നമ്മളുടെ സെഗ്മെന്റിലേക്കാണ്. കാണാം കുട്ടി റിപ്പോർട്ടർ. കുട്ടി റിപ്പോർട്ടറിൽ ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് മൂവാറ്റുപുഴ പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ മാത്യു ഷാജിയാണ്. വെരി ഗുഡ് മോർണിംഗ് മാത്യു ഷാജി. വെരി ഗുഡ് മോർണിംഗ് സാർ. ഞാൻ ഇന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ സ്കൂളിലെ കരനെൽ കൃഷിയെ പറ്റിയാണ്. ഞങ്ങൾ കാർഷിക ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ കരനെൽ കൃഷി നടത്തി വരാറുള്ളത്. ഇതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 50 ദിവസം മൂപ്പായിട്ടുണ്ട്. ഇത് ഇവിടെ ഞങ്ങൾ കുട്ടികൾ തന്നെയാണ് ഇവിടെ പരിപാലിക്കാറുള്ളത്. ഇതിൻ്റെ പുല്ല് പറിക്കലും നനയ്ക്കലും വളമിടലും എല്ലാം ഞങ്ങൾ കുട്ടികൾ ചേർന്നാണ് ചെയ്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളിവിടെ സ്കൂളിലെ ഇടവേളകളിൽ ഈ പുല്ല് പറിക്കുന്നതിനും നനയ്ക്കുന്നതിനും വളമിടുന്നതിനും എല്ലാം ഞങ്ങൾ കുട്ടികളെ വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഉപയോഗിക്കുന്നത് ജൈവവളമാണ്. ഉമ ഇനത്തിൽപ്പെട്ട വിത്താണ് ഞങ്ങളിവിടെ വിതച്ചിട്ടുള്ളത്. 140 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾക്കിത് വിളവെടുക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന നെല്ല് അരിയാക്കി കിട്ടാത്ത കുട്ടികൾക്ക് പാക്കറ്റുകളിലാക്കി വീടുകളിലോട്ട് എത്തിക്കുകയും അതോടൊപ്പം തന്നെ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് എടുക്കുകയും വേണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ. അതോടൊപ്പം തന്നെ കുട്ടികളിലൊരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കണമെന്നൊരു ലക്ഷ്യമിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഹലോ സാർ, പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളുടെ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഒരു പരിപാടിയാണ് കരനെൽ കൃഷി. കുട്ടികളും അതേപോലെ ഈ സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അതേപോലെ കാർഷിക ക്ലബ്ബ് തുടങ്ങിയ ഈ വിഭാഗങ്ങളിലെ കുട്ടികൾ ചേർന്നാണ് ഈ ഒരു പരിപാടി സ്കൂളിൽ നടത്തുന്നത്. കുട്ടികൾ പാഠഭാഗത്ത് കൃഷിയെക്കുറിച്ച് ധാരാളമായി നെൽകൃഷിയെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാർഷിക സംസ്കാരം കുട്ടികളിൽ ഉണ്ടാക്കുന്നതിനും അതേപോലെ തന്നെ കുട്ടികൾ ഇത് കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് പഠനം ഏറ്റവും രസകരവും അതേപോലെ കൃഷിയെ അടുത്തറിഞ്ഞ് പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പായിപ്ര ഗവൺമെൻറ് യു പി സ്കൂളിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി പായിപ്ര കൃഷിഭവനും അതേപോലെ സ്കൂളിലെ മറ്റധ്യാപകരും എല്ലാം കുട്ടികൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഈ കൃഷി നല്ല കൃഷിയാണ്. ഇവിടെ ഞങ്ങക്ക് കുറെ ഉണ്ടാവുമ്പോ ഞങ്ങക്ക് ഇത് വിളവെടുക്കണം. അണ്ട് ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിന് ഇത് ഉപയോഗിക്കണം. നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന നെല്ലെല്ലാം ഞങ്ങൾ സ്കൂളിലോട്ട് ഞങ്ങൾ എടുക്കുന്നു. വെരി ഗുഡ് മാത്യൂസ്. നമ്മുടെ ഒരു വിദ്യാർത്ഥിനി കർഷകയോട് കൂടി ചോദിക്കൂ. ഒന്ന് പേരൊന്ന് പരിചയപ്പെടുത്തോ മാത്യൂസേ, ആരാണ് സംസാരിക്കാൻ പോകുന്നത്? ഈ നെല്ല് കൃഷി നല്ല, എൻ്റെ പേര് പുഷ്ര എം കെ. ഈ നെല്ല് കൃഷി നടാൻ ഞങ്ങൾ കുറേ ഈ നെല്ലിൽ നിന്ന് കള പറിക്കാനൊക്കെ ഞങ്ങൾ കുറേ സഹായിച്ചിട്ടുണ്ട്. ഈ നെല്ലിൽ വരുന്ന അരി ഞങ്ങൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും. ഓക്കെ മാത്യു ഷാജി, ഇനി നമുക്ക് റിപ്പോർട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇനി മൂവാറ്റുപുഴയിൽ നിന്നും കുട്ടി റിപ്പോർട്ടർ മാത്യു ഷാജി എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ. മൂവാറ്റുപുഴയിൽ നിന്നും കുട്ടി റിപ്പോർട്ടർ മാത്യു ഷാജി. ഓക്കെ, മാത്യു ഷാജിയാണ് നമുക്കൊപ്പം ചേർന്നത്. മാത്യു ഷാജിയും മൂവാറ്റുപുഴ പായിപ്ര ഗവൺമെൻറ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും അവർ സ്വന്തമായിട്ട് അവരുടെ പറമ്പിൽ നെൽകൃഷി നടത്തുന്നു. ആ നെൽകൃഷിയിൽ നിന്ന് നെല്ല് വിളവെടുത്തതിന് ശേഷം അതിലെ അരി കിട്ടാത്ത കുട്ടികൾക്ക് പാക്കറ്റിലാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്വയം പര്യാപ്തമാവുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നൊരു ആശയമുണ്ട്.